നമസ്കാരം എല്ലാവർക്കും. അമാൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഒരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്ന സ്ഥലം എറണാകുളം ജില്ലയിൽ നമുക്ക് മോറക്കാല എന്ന സ്ഥലമാണ്. മോറക്കാല എന്ന് പറയുമ്പോൾ നമുക്ക് കാക്കനാട്ടിൽ നിന്നും ഏകദേശം ഒരു 6-6.5 kilometers ദൂരമുണ്ട്. ഇവിടെ വരെ നമുക്ക് ഇൻഫോ പാർക്കിലേക്കാണെങ്കിൽ ഷോർട്ട് കട്ട് വഴി ഇവിടുന്ന് ഒരു 3 kilometers ദൂരമുണ്ടാവും ഇൻഫോ പാർക്കിലേക്കാണെങ്കിൽ. അതുകൂടാതെ നമുക്ക് വീഗാലാൻഡ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഏകദേശം എന്നെ കാണാൻ പറ്റും. ആ കാണുന്ന ഒരു സംഭവം ഇരിക്കുന്നത് വീഗാലാൻഡാണ് ശരിക്കും. അതുപോലെ തന്നെ നമുക്ക് മോറക്കാല എന്ന് പറയുമ്പോൾ അതും ഏകദേശം 2 kilometers ഉണ്ടാവും ദൂരം. മോറക്കാല എന്ന് പറയുന്നത് നമുക്ക് അതായത് കിഴക്കമ്പലം കരിമുകൾ റോഡ്, തൃപ്പൂണിത്തുറ റോഡ്, ആ റോട്ടിൽ മോറക്കാല പള്ളിക്കര ആ റോഡ് നിന്നും നമുക്കൊരു 2 kilometers ദൂരമാണ് ഇവിടെ വരെ ഉള്ളൂ. നമുക്ക് ഇന്ന് ഇത് ശരിക്കും നമുക്ക് ഈ റോഡ് ടാറിംഗ് റോഡാണ്. ഈ പോകുന്ന റോഡാണ് മെയിൻ റോഡ്. അതായത് നമുക്ക് കടമ്പറാറ് ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ആ റോട്ടിൽ നിന്നും ഇതിലേക്ക് നമുക്ക് മറ്റേ കട്ട വിരിച്ച് ഇരിക്കുന്ന ഇതാണ്. അതുപോലെ തന്നെ ഫ്ലോട്ടുകളൊക്കെ ഇതിൽ, അതുപോലെ തന്നെ വേറെ വീടുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഈ വീട് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്ന വീട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ്. കാരണം ഏകദേശം 4 cents സ്ഥലത്ത് ഇരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ അകത്ത് റൂമുകളും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. അതായത് ഇതിൻ്റെ മതില് തുടങ്ങുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഇവിടെ നിന്നാണ് ഇതിൻ്റെ മതില് ഇത് തുടങ്ങുന്നത്. ഇവിടെ ഇതുവരെയുള്ള ഒരു ചെറിയ ഡിസൈനൊക്കെ ചെയ്ത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഇതേപോലെ അവിടെ കുറച്ച് ഗ്ലാസ് കട എൻ്റെ ഫ്രണ്ടിൽ, അത് നമുക്ക് മുകളിൽ നോക്കുമ്പോൾ കാണാം. അതോടെ അതുപോലെ തന്നെ ആ ഭാഗത്തൊക്കെ ശരിക്കും ഗ്ലാഡി സ്റ്റോണൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഗേറ്റ് എന്ന് പറയുന്നത് ശരിക്കും സ്ക്വയർ ട്യൂബിലാണ്. ഇവിടെ സ്ക്വയർ ട്യൂബിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ലേസർ കട്ടിങ്ങോട് കൂടിയ ഈ ജി ഷീറ്റും ഉണ്ട്. നമുക്ക് ഈ ഗേറ്റ് ശരിക്കും ഒരു സ്ലൈഡിങ് ടൈപ്പാണ്. അങ്ങോട്ട് അകത്തേക്ക് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് അകത്തേക്ക് ഓടിങ് ടൈപ്പാണ്. അപ്പോൾ നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ശരിക്കും കട്ട വിരിച്ചേക്കാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പുല്ലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മൊത്തം 4 cents സ്ഥലമുണ്ട് ഇത്. നമുക്ക് ഇവിടെ നല്ലൊരു വാഹനം പാർക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ശരിക്കും പോളികാർബണും വച്ച് ആണ് ഈ ശരിക്കും ഫോർച്ച് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കൊരു ചെറിയൊരു വാഹനമൊക്കെ നമുക്ക് അങ്ങോട്ടും കയറ്റിടാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഇത് വാട്ടർ ടാങ്കാണ്. ഇവിടെ ശരിക്കും നമുക്ക് വാട്ടർ കണക്ഷനും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബോർവെലുണ്ട് ഇതിൽ. അപ്പോൾ രണ്ട് രീതിയിലുള്ള വെള്ളമുണ്ട് ഇവിടെ. ഇവിടെ ഈ ഭാഗത്തൊന്നും ചെയ്തിട്ടില്ല, കട്ടയൊന്നും വിരിച്ചിട്ടില്ല. നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് ഒന്ന് കയറാം. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റാണ് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലും ഇതുപോലെ ഫില്ലർ കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ചെറിയ ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതേപോലെ വിസിറ്റിംഗ് റൂമിലേക്കാണ് കയറുന്നത്. ഇതിൽ ശരിക്കും ജിപ്സം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു 3 പലയുടെ ജനലാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ശരിക്കും ആഞ്ഞിലയിലാണ് ഇതിൻ്റെ മരങ്ങളൊക്കെ, മറ്റേ ജനൽ മരങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ 3 പലയുടെ ജനലുണ്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട് ഇവിടെ. നമുക്ക് ഇവിടെ ഒരു സെറ്റിയും കാര്യങ്ങളൊക്കെ ആണ് മൊത്തം ഇടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയും ഇതിൻ്റെ സ്റ്റെയർ ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാശേരി കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ശരിക്കും ഒരു ജാഗോറിൻ്റെ ആണ് ഒരു
ഇത് കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസും കൊടുത്തേക്കണം. അതുപോലെ തന്നെ ഇവിടെ ഒരു ടൈൽസ് മറ്റേ സോറി ഗ്രാനൈറ്റിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. താഴെ ഇതുപോലെ തന്നെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് നമുക്ക് താഴെ ഉള്ളത്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ഇതാണ്. ഇതാണ് ഒരു ബെഡ്റൂം. ഇവിടെയും ഇതേപോലെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. അവിടെ രണ്ട് പാളിയുടെ ജനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാട്ടർപ്രൂഫ് കൊടുത്തിട്ടുണ്ട്. നല്ല മൾട്ടിപ്യൂട്ടിൽ തന്നെയാണ് ഈ ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂമിൽ ഇതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ടൈൽസുകളെല്ലാം നല്ല ടൈൽസുകൾ തന്നെയാണ് കൊടുത്തേക്കണം. നല്ല ബ്രാൻഡഡ് കമ്പനികൾ തന്നെയാണ് കൊടുത്തേക്കണത്. ഇതെല്ലാം മറ്റേ ബാത്റൂം ഫിറ്റിംഗ്സും എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് നമുക്കിവിടെ താഴത്തും ഉള്ളത്. ഒരു ബെഡ്റൂമിലുള്ള കയറി ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും ഇതുപോലെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തും മൂന്ന് രണ്ട് പാളിയുടെ ജനലാണുള്ളത്. അതുപോലെ ഇവിടെ നമ്മളൊരു വാട്ടർപ്രൂഫ് മൾട്ടിപ്യൂഡിൽ തന്നെയുള്ള നല്ലൊരു വാട്ടർപ്രൂഫ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാത്റൂം. ഇവിടെയും ഇതുപോലെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ടൈൽസുകളെല്ലാം ഇതുപോലെ നല്ലൊരു ഷവറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലാണ്. ഇതാണ് കിച്ചൻ്റെ ഡോർ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ഡിസൈനുള്ള ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കിച്ചണിലും ചെറിയ സിലി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ കബോർഡ് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. മൾട്ടിപ്പിളിൽ തന്നെയാണ് വർക്ക് ചെയ്തേക്കണം. ഈ ഭാഗത്തൊക്കെ ശരിക്കും ടൈൽസ് ഒട്ടിച്ചേക്കാണ്. അവിടെ ഒരു ഫ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഫ്രിഡ്ജ് വയ്ക്കാൻ വേണ്ടി അവിടെ ഒരു ഫ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിങ്കും അതുപോലെ തന്നെ രണ്ട് ടാപ്പും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ടാപ്പൊക്കെ ജാഗ്വാറിൻ്റെ ആണ് കൊടുത്തേക്കണേ. ഇപ്പം ജാഗ്വാറിൻ്റെ ആണ്. പിന്നെ ഇവിടെ ഗ്രാനൈറ്റ് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ താഴെ ഭാഗത്തും ഇതുപോലെ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ബാക്ക് സൈഡ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ വേറെ ഓൾറെഡി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് ഇത്രയും സ്പേസ് നമുക്ക് അങ്ങോട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്കിവിടെ ഒരു വർക്ക് ഏരിയ എടുക്കണമെങ്കിൽ വർക്ക് ഏരിയ എടുക്കാം. നമുക്ക് എന്തുവേണം ചെയ്യാം. അതിനുള്ള ഇതുണ്ട്. പിന്നെ വേണമെങ്കിൽ ചെറിയ എന്തെങ്കിലും മരങ്ങൾ ചെറിയ ചെറിയ ചെടി തൈകളാ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. ഈ ഭാഗത്ത് ഇത്ര സ്പേസ് ഉണ്ട്. അവിടെ കട്ടുകളൊന്നും വിരിച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ വലിയ ചെറിയ ചെറിയ നമുക്ക് എന്തെങ്കിലും വല്ല പച്ചക്കറി തൈകൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് നടണമെങ്കിൽ അത് നടാനുള്ള ചില ആളുകൾ പറയാറുണ്ട്. മൊത്തം കട്ട വിരിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഒരു തക്കാളി അല്ലെങ്കിൽ ഒരു പച്ചമുളകിൻ്റെ തയ്യ എന്തെങ്കിലുമൊക്കെ നടാവുന്നോ പറ്റിയതാണെന്നുള്ളതൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവർക്കൊക്കെ പറ്റിയതാണ്. ഇനി അതല്ല അവിടെ മൊത്തം കട്ട വിരിച്ച് കളയണമെങ്കിൽ അതും ചെയ്യാം. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ സ്ക്വയർ ട്യൂബിലാണ് കൊടുത്തിരിക്കുന്നത്, സ്റ്റീലിൻ്റെ. ഇവിടെ കയറി വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഇവിടെയും ഇതുപോലെ തന്നെ ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് താഴത്തെ രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി ഇവിടെയും രണ്ട് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം ഇതാണ്, അതുപോലെ തന്നെ ഇതൊരു ബെഡ്റൂമാണ്. നമുക്ക് ഈ ബെഡ്റൂം ഒന്ന് കാണാം. മൊത്തം നാല് ബെഡ്റൂമാണ്. ഇത് ശരിക്കും വലിയ ബെഡ്റൂമാണിത്. നല്ല വലിയ ബെഡ്റൂമാണിത്. ഇതിൽ ശരിക്കും ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് വർക്കുകൾ. അതുപോലെ തന്നെ ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തും മൂന്ന് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാട്ടർപ്രൂഫ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിപ്യൂട്ടിൽ തന്നെയുള്ള വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ബാത്റൂം. ഇതിൻ്റെ ശരിക്കും എല്ലാം ഓൾറെഡി വർക്കുകളെല്ലാം കഴിഞ്ഞാണ്. കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൂ. വർക്കുകൾ ഇതുപോലെ തന്നെ
ഫുള്ള് വർക്കെല്ലാം കഴിഞ്ഞു. ഇത് സെറയുടെയാണ്, മറ്റേ ബാത്റൂം ഫിറ്റിംഗ്സ് ചെയ്തിരിക്കുന്നത്. മറ്റേതൊക്കെ ജാഗോറും ഒക്കെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഈ റൂമിൽ നിന്ന് കയറുമ്പോൾ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണീൻ്റെ മുകളിൽ ഇതേപോലെ പോളി കാർബൺ വെച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെറിയ എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇനി ഗ്ലാസ് ഇടാനുണ്ട്. ഈ ഭാഗത്ത് ഗ്ലാസ് വരാനുണ്ട്, ഗ്ലാസ് ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് കണ്ടില്ലേ ആ കാണുന്നത് വീഗാലാൻഡാണ്. ഒന്ന് സൂം ചെയ്ത് നോക്കി ആ സൂം ചെയ്യാൻ പറ്റില്ല അല്ലേ. വീഗാലാൻഡാണ് ആ കാണുന്നത്. നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് വീഗാലാൻഡ്. ഇതാണ് വേറൊരു ബെഡ്റൂം. ഇവിടെയും ഇതുപോലെ ജസ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ റൂമാണ്, വലിയ ബെഡ്റൂം, നല്ല വിശാലമായ വലിയ ബെഡ്റൂം തന്നെയാണ് ഇവിടെ കണ്ടത്. അത്ര സ്പേസ് ഉണ്ട് നമുക്ക്. ഇത് മൂന്ന് പാളിയുടെ ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു വാർഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവിഡി തന്നെയുള്ള വാർഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല മൊത്തം വർക്കുകളൊക്കെ കഴിഞ്ഞേക്കാണ് ഓൾറെഡി. ഇതിൻ്റെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷവറും കാര്യങ്ങളെല്ലാം നല്ല ഗ്രിപ്പുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നാല് ബെഡ്റൂമിലും ഓൾറെഡി കയറിയില്ല. ഇനി ഇതൊരു ഓപ്പൺ ടെറസാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമുക്ക് അവലെ അലക്കിടാനൊക്കെ ആയിട്ട് വാഷ് ബേസിനൊക്കെ സോറി വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ട്. ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ശരിക്ക് ജി എസ് ഷീറ്റും സ്ക്വയർ ടൂബിലായിട്ട് അങ്ങനെയുള്ള മൊത്തം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. താഴത്തും ശരിക്ക് ടൈൽസാണ്, ഗ്രിപ്പുള്ള ടൈൽസാണ് ഇട്ടേക്കണ. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനായിട്ട് ഒരു ഗോണി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ബാൽക്കണിയും കൂടി ഉണ്ട് കേട്ടോ. അവിടെ രണ്ട് ബാൽക്കണി ഉണ്ട്. ഉണ്ടോ ഇവിടെ ഇവിടെ കയറി കഴിഞ്ഞാൽ ഇവിടെ അതേപോലെ സീലിംഗ് വർക്കുകളൊക്കെ ഇതുപോലെ ചെയ്തേക്കുന്നത്. എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകളൊക്കെ നാല് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇവിടെ ഒരു ഗ്ലാസ് വരാനുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് വരാനുണ്ട്. അപ്പോൾ നമ്മൾ വീഗാലാൻഡ് കണ്ടു. വീഗാലാൻഡ് ആ കാണുന്നതാണ്. ഇവിടുന്ന് ഒരു നിസ്സാര സംഭവം ഉള്ളൂ അങ്ങനെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അതല്ല ഇതിനു മുമ്പും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെയുള്ള വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് തത്സമയം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അതായത് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഒന്നുകൂടി പറയാം. അതായത് നമുക്ക് മോറക്കാല എന്നാണ്, മോറക്കാല ആണ് ഈ സ്ഥലത്തിൻ്റെ പേര്. മോറക്കാല എന്ന് പറയുമ്പോൾ ഇത് പുറത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നില്ല. നമുക്ക് കാക്കനാട്ടിൽ നിന്ന് ഒരു ആറ് കിലോമീറ്ററോളം ദൂരം ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വീഗാലാൻഡ് ഇവിടെ തൊട്ടടുത്താണ് ഞാൻ കാണിച്ചു തന്നു. പിന്നെ നമുക്ക് ഇൻഫോ പാർക്കിലേക്കാണെങ്കിൽ ഷോർട്ട് കട്ട് വഴി ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ ഇൻഫോ പാർക്കിലേക്ക്. അതുപോലെ തന്നെ മോറക്കാല ജംഗ്ഷനിലേക്കാണെങ്കിലും ഒരു 2 കിലോമീറ്റർ താഴെയാണ് ഉണ്ടാവുള്ളൂ. നമുക്ക് ഇനി അതല്ല, നമുക്ക് കാക്കനാട് സോറി പള്ളിക്കര കാക്കനാട് ആ റൂട്ടിലേക്ക് പോകണമെങ്കിലാണെങ്കിലും ഒരു 1.5 കിലോമീറ്റർ ദൂരം ആണ് ഉണ്ടാവുള്ളൂ. ഏറ്റവും കുറഞ്ഞ 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിലേക്കാണ് ദൂരം ഉണ്ടാവുള്ളൂ. ഇത് മൊത്തം 4 സെൻറ്റ് സ്ഥലമാണ്. 4 സെൻറ്റ് സ്ഥലത്ത് 1780 സ്ക്വയർ ഫീറ്റ്, അതായത് 1800 സ്ക്വയർ ഫീറ്റിൽ കുറച്ച് കുറവുണ്ട്. 4 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഈ വീടിന് ഇതിൻ്റെ ബിൽഡർ ആവശ്യപ്പെടുന്ന വില എന്ന് പറയുന്നത്
69 ലക്ഷം രൂപയാണ്. ശരിക്ക് ഈ ഏരിയ ഈ പ്രദേശത്ത് വെച്ച് നോക്കുമ്പോൾ അതൊരു കൂടുതലല്ല ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെയൊക്കെ ലാൻഡ് വില വളരെ കൂടുതൽ വിലയാണ്. കാരണം നമുക്ക് കാക്കനാടിനും ഇൻഫോ പാർക്കിനും പിന്നെ വീഗാലാൻഡിൻ്റെ ഒക്കെ നടുക്കായിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ നല്ല വില കൂടിയ സ്ഥലം. മാത്രമല്ല എല്ലാത്തിനും വെള്ളത്തിനും, പിന്നെ അതിൻ്റെ വെള്ളം എന്ന് പറയുന്നത് ഇവിടെ വാട്ടർ കണക്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബോർവെൽ വേണമെങ്കിൽ ബോർവെൽ ഉണ്ട്, മറ്റേ കിണറില്ല. അതാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു.